നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു തരംഗമാണ് സപ്ലിമെൻറ്റുകളുടെ ഉപയോഗം. അതായത് പലരും കരുതുന്നത് നമുക്ക് ഡെഫിഷ്യൻസീസ് ഉള്ളത് തടയും, അതല്ലെങ്കിൽ ഡെഫിഷ്യൻസീസ് വരാതെ നോക്കും എന്നുള്ള രീതിയിലാണ് പലരും സപ്ലിമെൻറ്റുകളെ ആശ്രയിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സപ്ലിമെൻസുകൾ നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നതാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡയറ്റീഷ്യൻ സുധാ ശ്രീകേഷ്. അപ്പോൾ സപ്ലിമെൻസുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ അവസാന ഭാഗം വരെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പൊതുവെ നമ്മൾ സപ്ലിമെൻസുകൾ എടുത്ത് പറയുകയാണെങ്കിൽ അതിൽ മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് വരും, പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് വരും, അതേപോലെ തന്നെ ഹെർബൽ സപ്ലിമെൻറ്റ്സ് വരും, അങ്ങനെ ഒട്ടനവധി സപ്ലിമെൻറ്റ്സുകൾ നമുക്ക് ഇടയിലുണ്ട്. അതിൽ നമ്മൾ ആദ്യത്തേത് എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ പലരും ഒരു ഡോക്ടറെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാതെയാണ് സപ്ലിമെൻറ്റ്സുകൾ കഴിക്കാറുള്ളത്. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വാങ്ങിയതായിരിക്കാം, അത് കഴിക്കുന്നവരുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഫാർമ റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന വല്ലവരും മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് ആണ് നല്ലതാണെന്ന് പറഞ്ഞ് കൊടുത്താൽ കഴിക്കുന്നവരുണ്ടായിരിക്കും. ഒരു കാരണവശാലും നിങ്ങൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കരുത്. കാരണം അത് ഗുണത്തേക്കാളേറെ നിങ്ങൾക്ക് ദോഷമാണ് പ്രദാനം ചെയ്യുക. കാരണം മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ്, അതായത് മൾട്ടി വൈറ്റമിൻസ് നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ പ്രത്യേകിച്ച് എടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ചില കണ്ടീഷനിൽ നമുക്ക് മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയ ഒരാൾക്കാണെങ്കിൽ അത് നമുക്കവിടെ ലഭ്യമാക്കാൻ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് നമ്മളവിടെ എടുക്കേണ്ടി വരും. അതായത് സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മുടെ മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടോക്സിസിറ്റി വരാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അടുത്തതായി പറയുകയാണെങ്കിൽ നമ്മുടെ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ആണ്. പൊതുവെ നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ, അതല്ലെങ്കിൽ മസിൽ മാസ് കൂട്ടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവരെ എല്ലാം ഒത്തിരി ഉപയോഗിക്കുന്നതാണ് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ്. അപ്പോൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അതിൻ്റെ പാക്കറ്റിൽ ഒരു റീകോൺസ്റ്റിറ്റ്യൂഷൻ ഫോർമുല ഉണ്ടായിരിക്കും. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു 50 ഗ്രാം പ്രോട്ടീൻ പൗഡർ എടുക്കുകയാണെങ്കിൽ അത് 150 ml അതല്ലെങ്കിൽ 200 ml മിൽക്ക് അതല്ലെങ്കിൽ വെള്ളത്തിൽ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ എന്നുള്ള ഒരു ഫോർമുല അതിലുണ്ടായിരിക്കും. അപ്പോൾ ആ ഫോർമുല, റീകോൺസ്റ്റിറ്റ്യൂഷൻ ഫോർമുല നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷം ചെയ്യും. പിന്നെ അത്യാവശ്യം പ്രോട്ടീൻ കണ്ടൻറ്റുള്ള, അതായത് നോൺ വെജൊക്കെ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും ഒരു പ്രോട്ടീൻ സപ്ലിമെൻറ്റിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. പിന്നെ ചില കണ്ടീഷനിൽ നമുക്ക് ഇത്ര ഗ്രാം പ്രോട്ടീൻ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ഡയറ്റിലൂടെ അത്യാവശ്യം പ്രോട്ടീൻ എടുക്കുന്ന ഒരാൾക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് പ്രോട്ടീൻ സപ്ലിമെൻറ്റ് എടുക്കണം, എത്ര റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം എന്നതെല്ലാം ഡോക്ടറെ കണ്ടോ അതല്ലെങ്കിൽ ഡയറ്റീഷ്യനെ കണ്ടോ ഉറപ്പുവരുത്തി അവരുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് ഹെർബൽ സപ്ലിമെൻറ്റ്സ്. അപ്പോൾ ഹെർബൽ സപ്ലിമെൻറ്റ്സിൽ പൊതുവെ അവർ ക്ലെയിം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഹെർബ്സും ഹെർബൽ പ്രോഡക്ട്സിലും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പല ഹെർബൽ പ്രോഡക്ട്സും FDA അപ്രൂവൽ ഇല്ല. അപ്പോൾ FDA അപ്രൂവൽ ഇല്ലാത്ത പ്രോഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ക്ലെയിംസ് പ്രൂവ് ചെയ്യേണ്ട കാര്യം അവർക്കില്ല. അപ്പോൾ ഈയിടെയായിട്ട് കാണുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു പേഷ്യൻ്റ് OP വരികയാണ്, നമ്മൾ വെയ്റ്റ് റെഡ്യൂസിങ് ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാവരും തന്നെ ഷോർട്ട് കട്ട് തേടി പോകുന്നവരാണ്. അതായത് പെട്ടെന്ന് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം, സോഷ്യൽ മീഡിയ ഭയങ്കര തരംഗമാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത് എന്താ, സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് 10 കിലോ വെയിറ്റ് കുറയ്ക്കാം, അതല്ലെങ്കിൽ 15 ദിവസം കൊണ്ട് 15 കിലോ വെയിറ്റ് കുറയാം, ഈ ഒരു രീതിയിലാണ് അഡ്വർടൈസ്മെൻറ്റ് വരുന്നത്. അപ്പോൾ പൊതുവെ പേഷ്യൻസ് കരുതുന്നത് ആ ഒരു 2 വീക്സ് നമ്മൾ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് ഇത്രത്തോളം കുറയുന്നതാണ്. പല പ്രോഡക്ട്സും കഴിക്കുമ്പോൾ അത് കുറയുമായിരിക്കും, പക്ഷെ അതൊരു ശാശ്വത പരിഹാരമല്ല. നമുക്ക് ശാശ്വതമായിട്ട് എങ്ങനെ നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം, നമുക്ക് ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്ന് എങ്ങനെ നമുക്ക് വരാതെ നോക്കാം എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും ഡയറ്റ് പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ഡയറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ക്വാളിഫൈഡ് ആയ ഒരു ഡയറ്റീഷ്യനെ പോയി കണ്ടിട്ട് മാത്രം അത് ഫോളോ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഏത് സപ്ലിമെൻറ്റ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ അതല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് കോമൺ ആയിട്ട് ഫുഡിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസ് ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ സപ്ലിമെൻറ്റ്സ് നിന്ന് കിട്ടുകയില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ സമീകൃതമായ ആഹാരം കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഡെഫിഷ്യൻസീസ് കുറയ്ക്കാനും അതുവഴി ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒഴിവാക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.